സമയത്ത് കഷ്ടകാലം പാമ്പ് കയറി വരും എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അങ്ങനെ നമ്മളെ വണ്ടി തണ്ണ കഴിഞ്ഞപ്പോൾ നമ്മളെ വർഷാപ്പത്തെ ചെക്കനെ അർച്ചാനും വിളിച്ചാണ് നേരെ നമ്മളെന്ത് ചെയ്ത് അർച്ചാനും കൂട്ടി നേരെ പോയിട്ട് ആ സമയത്ത് ഞാൻ വണ്ടി ഒരു മുട്ടിലും തട്ടിലും കണ്ടപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് കയറി ഇങ്ങനെ അവിടെ ഇങ്ങനെ പോയി നോക്കി എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി. അവിടെ കുറേ കാര്യാന്വേഷണമൊക്കെ അന്വേഷിച്ച് വലിയ സംഭവമൊക്കെ ആയിട്ട് മാറി നിന്നിട്ടോ. അങ്ങനെ ചെക്കനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുട്ടോ. നല്ല ചെക്കന്മാരെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ, ചില ആൾക്കാർ കുറ്റം പറഞ്ഞ ആൾക്കാരെ പല സ്ഥലത്തും നമ്മളെ പല കാലത്തിൽ സഹായിക്കട്ടോ. ഞങ്ങളെ പോലത്തെ കുറേ ആൾക്കാർ താടി മിസ്സിം വെച്ച് കഞ്ചാവും എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തന്നെ നമ്മൾ സഹായിക്കാൻ കുറേ ആൾക്കാർ. ഇപ്പോൾ കന്നാസുണ്ടായാലേ ഈ എണ്ണ കിട്ടുള്ളൂ. അതിപ്പോൾ അങ്ങനത്തെ നിയമം വന്നിന്. പിന്നെ എന്താ വെച്ചാൽ അതിന് അർത്ഥമൊന്നുമില്ല. കാരണം വെച്ചാൽ കുപ്പിയിലാണെങ്കിലും ഇതിലാണെങ്കിലും രണ്ടും പ്ലാസ്റ്റിക് തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യം പ്ലാസ്റ്റിക്കിന് കവർ നിരോധിച്ചാൽ പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം എന്തിലും അച്ചടിച്ച് വരും എന്ന് പറഞ്ഞില്ലേ, അതിനൊന്നും ഉത്തരമില്ല. അതൊക്കെയാണ് അവസ്ഥകൾ. പിന്നെ പറഞ്ഞിട്ട് കാര്യം അങ്ങനെ നമ്മളെന്താ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടിക്ക് എണ്ണ വാങ്ങാൻ നമ്മൾ പിന്നെയും കന്നാസെടുത്ത് പോകണം. അങ്ങനെ കന്നാസെടുത്ത് പോയപ്പോൾ ചേച്ചിമാരും അവിടുത്തെ ആൾക്കാരൊക്കെ ചോദിച്ചു നിങ്ങൾ ഏത് വണ്ടി വെച്ചു. അപ്പോൾ നമ്മൾ വലിയ വണ്ടിയാണ്, ആകാശത്തോളം വലിപ്പമുണ്ട്, ഈ പ്ലെയിന് പറക്കണ മാരത്തെ വണ്ടിയാണ് പറഞ്ഞു. അങ്ങനെ ചേച്ചിമാരെ ഓപ്പ് ചെറിയ വെച്ചാണ് നമ്മൾ കോമഡി അടിച്ചാണ് നമ്മൾ നേരായിട്ട് പോകുന്നത്. പിന്നെ നമ്മളെ വണ്ടി പിന്നെ ഈ വണ്ടി എടുത്ത് പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ എടുത്ത് പോകണ വണ്ടി എണ്ണ ഉണ്ടോ ഇല്ലെന്ന്, അല്ലെങ്കിൽ ഇതേമാതിരി കുടുങ്ങും. ഞാൻ പറഞ്ഞാൽ കേട്ടില്ല എന്ന് പറയുന്നത്.